ബംഗാൾ ഉൾക്കടൽ എന്തുകൊണ്ട് അതീവ നിരീക്ഷണ മേഖലയാകുന്നു? ചൈനീസ് ചാരക്കപ്പലുകളും അമേരിക്കൻ കപ്പലുകളും ഇന്ത്യയുടെ അഗ്നിരഹസ്യം തേടുന്നത് എന്തിന്? നിർണായകമായ ദീർഘദൂര മിസൈൽ പരീക്ഷണത്തിന് മുന്നോടിയായി വ്യോമഗതാഗതത്തിനായുള്ള നോട്ടീസ് ചെയർമാൻ നോട്ടാം മുന്നറിയിപ്പ് പുറത്തിറങ്ങിയതോടെ ലോകശക്തികൾ ഇന്ത്യയുടെ തന്ത്രപരമായ നീക്കങ്ങളെ അതീവ ജാഗ്രതയോടെ നിരീക്ഷിച്ച് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. എന്താണ് നോട്ടാമിന്റെ ലക്ഷ്യം? വിമാനങ്ങളിലെ സുരക്ഷിത യാത്ര ഉറപ്പാക്കാനായി വ്യോമമേഖലയിലെ അപകടങ്ങളെക്കുറിച്ച് വിമാന ജീവനക്കാർക്ക് കൊടുക്കുന്ന ഔദ്യോഗിക മുന്നറിയിപ്പാണിത്. മിസൈൽ വിക്ഷേപണ സമയത്ത് പ്രസ്തുത മേഖലയിലേക്ക് വിമാനങ്ങൾ കടന്നു വരാതിരിക്കാനുള്ള സമ്പൂർണ്ണ സുരക്ഷാ കവചം ഒരുക്കുക എന്നതാണ് ഇതിന്റെ പ്രാഥമിക ലക്ഷ്യം. ആദ്യം 1480 കിലോമീറ്ററിൽ തുടങ്ങി 3550 കിലോമീറ്റർ വരെ ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിച്ച അപകട മേഖലയുടെ വിപുലീകരണം ഇന്ത്യ ദീർഘദൂര അഗ്നി 5ന്റെ നൂതന വകഭേദമോ പുതിയ ഭൂഖണ്ഡാന്തര മിസൈലുകളോ പരീക്ഷിക്കാൻ ഒരുങ്ങുന്നു എന്നതിന്റെ സൂചന നൽകുന്നു. ഈ ദൗത്യത്തിന്റെ സാങ്കേതിക ഡാറ്റ ചോർത്താനായി ചൈനയുടെ ചാരക്കപ്പലായ യുവാൻവാങ് 5ഉം അമേരിക്കൻ നിരീക്ഷണ കപ്പലുകളായ USNS ഹെൻസനും USS പൊറാൻസ് എന്നിവയും പരീക്ഷണ മേഖലയോട് ചേർന്ന് നിലയുറപ്പിച്ചിരിക്കുന്നു. അന്താരാഷ്ട്ര ശക്തികളുടെ നിരീക്ഷണ കണ്ണുകൾക്ക് മുമ്പിൽ നോട്ടാം പോലുള്ള സുരക്ഷിത ക്രമീകരണങ്ങളോടുകൂടി ഇന്ത്യ നടത്തുന്ന ഈ പരീക്ഷണം വിജയിക്കുകയാണെങ്കിൽ തദ്ദേശീയ പ്രതിരോധ സാങ്കേതിക വിദ്യയുടെ മികവും സൈനിക ശേഷിയും ലോകത്തിന് മുന്നിൽ കാണിക്കും. ഈ ദൗത്യം ഇന്ത്യൻ പ്രതിരോധ ചരിത്രത്തിൽ ഒരു നിർണായക വഴിത്തിരിവായി മാറും.